എനിക്ക് വിശ്വനാഥൻ രാമമൂർത്തിയുടെ മ്യൂസിക്കിൽ ഒരു ഗോൾഡൻ ഇര ഉണ്ടായിരുന്നു. ഒരു 25 വർഷക്കാലം അവര് ഭരിച്ച കാലം ഉണ്ടായിരുന്നു. ഒരുപാട് സൂപ്പർ ഹിറ്റ് സോങ്സ് ഉണ്ടായിട്ടുണ്ട്. സുശീലാമ്മ പാടിയ പുതിയ പറവ എന്നുള്ള പടത്തിൽ ഇന്നും സുശീലാമ്മ എവിടെ സ്റ്റേജിൽ കയറിയാലും ആദ്യം ഒരു ചീട്ടിൽ ആരെങ്കിലും എഴുതി അയക്കുന്ന ഒരു പാട്ടായത്. അത്രയ്ക്ക് എനിക്ക് പാർത്ത ജ്ഞാപകമില്ലേ പുതിയ പറവ എന്ന് പറഞ്ഞ പടത്തില്. ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ സോങ്. എനിക്ക് അത്രയും സുശീലാമ്മ അത്രയൊന്നും വരും. ഐ എം നോട്ട് എ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ്, ബട്ട് ഐ വുഡ് ലവ് ടു സിംഗ് that. പാർത്ത ജ്ഞാപകമില്ലയോ പരുവനാടൻ കൊല്ലയോ வாழ்ந்த காலங்கள் கொஞ்சமோ மறந்ததே இந்த நெஞ்சமோ பார்த்த ஞாபகம் இல்லையோ பருவநாடகம் கொல்லையோ வாழ்ந்த காலங்கள் கொஞ்சமோ மறந்ததே இந்த நெஞ்சமோ. அன்று நீல நதிக்கரையோரம் நீ நின்றிருந்தாய் அந்தி நேரம். நான் பாடி வந்தேன் ஒரு ராகம். நாம் பழகி வந்தோம் சில காலம். அன்று பார்த்த ஞாபகம் இல்லையோ பருவ நாடகம் கொல்லையோ வாழ்ந்த காலங்கள் கொஞ்சமோ மறந்ததே இந்த நெஞ்சமோ. എം.എസ്.വി. സാറിന്റെ മ്യൂസിക്കിൽ എനിക്ക് ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്. പിന്നെ ഈ ഡയറക്ടർ ശ്രീധർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു പുതിയ വേവ് സൃഷ്ടിച്ച ഒരു ഡയറക്ടറായിരുന്നു. ഏർലി 50s മുതൽ കല്യാണ പരിശ് മുതൽക്ക് ഒരുപാട് പടങ്ങളിൽ ഡയലോഗ് എഴുതുകയും സ്ക്രീൻ പ്ലേ എഴുതുകയും പിന്നെ ഹി ബിക്കേം വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് ഹിറ്റ് ഗിവിംഗ് ഡയറക്ടർ ആയിരുന്നു. കാതലിക്ക് നേരമില്ല എല്ലാം ഒരുപാട് പടങ്ങൾ, മീണ്ട സ്വർഗം, മ്യൂസിക്കൽ ഫിലിംസ്. പുള്ളിയുടെ പടങ്ങളിൽ പ്രത്യേകിച്ച് പാട്ടുകൾ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിരിക്കും. ഹി വിൽ സീ ടു ഇറ്റ് ദാറ്റ് ഇറ്റ് ഈസ് ഔട്ട്സ്റ്റാൻഡിംഗ്. അതുപോലൊരു ടേസ്റ്റ് ഉള്ള ഒരു മനുഷ്യനാണ്. അതിൽ ഒരുപാട് ന്യൂ ഫേസസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വെണ്ണിരാട എന്ന് പറഞ്ഞ പടത്തില് ഇപ്പോഴത്തെ തമിഴ്നാട്ടിലെ CM ജയലളിത വിജയനിർമ്മല വെണ്ണിരാട നിർമ്മല എന്നാണ് അവര് പിന്നീട് വിളിക്കപ്പെട്ടത്. ഇവിടെ ഉഷാകുമാരി അഭിനയിക്കുന്നത്. അതിൽ കോമഡിയൻ വെണ്ണിരാട മൂർത്തി ഇന്നും അദ്ദേഹത്തെ വിളിക്കും. ശ്രീകാന്ത് വാസ് ദ ഹീറോ. എൻ്റെ ഒരു കസിൻ ബ്രദറാണ് ശ്രീകാന്ത്. അപ്പൊ എല്ലാവരും പുതിയ ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു അതിനകത്ത് വെരി ഇൻട്രസ്റ്റിംഗ് സോങ് ഇസ് ലൈക്ക് എ വെരി സോഫ്റ്റ് ജാസ് പോലെ ഒരു പാട്ട്. എനിക്ക് വലിയ ഇഷ്ടമാണ് ആ പാട്ട്. സോലോ ബൈ സുശീലമ്മ. എന്ന വാർത്തകളോ என்ன வார்த்தைகளோ சின்ன விழி பார்வையிலே சொல்லி சொல்லி முடித்து விட்டேன். சொன்ன கதை புரியவில்லை. என்ன வார்த்தைகளோ சின்ன விழி பார்வையிலே சொல்லி சொல்லி முடித்து விட்டேன். சொன்ன கதை புரியவில்லை. நிலவே உன்னை அறிவேன் அங்கே நீரேவோ நாள் வருவேன். நிலவே உன்னை அறிவேன் அங்கே நீரேவோ நாள் வருவேன். மலர்ந்தால் அங்கு மலர்வேன். இல்லை பனி போல் நானும் மறைவேன். பெண்மை பூவாகுமா இல்லை காயாகுமா இல்லை தேனோடு பாலாகுமா. என்ன வார்த்தைகளோ சின்ன விழி பார்வையிலே சொல்லி சொல்லி முடித்து விட்டேன். சொன்ன கதை புரியவில்லை. ശ്രീവിദ്യക്ക്
റഹ്മാൻ പാട്ടൊക്കെ ഇഷ്ടമാണോ? ഓഫ് കോഴ്സ്. ഞാൻ എല്ലാ പാട്ടുകളും റഹ്മാൻ്റെ പാട്ട് ഞാൻ കേൾക്കും. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ച് എൻ്റെ ഒരു പ്രൈവറ്റ് കാസറ്റ് കാതൽ മുതൽ കാതൽ പറയുന്ന ആദിത്യൻ്റെ മ്യൂസിക് ഡയറക്ഷനിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ലവ് സോങ്സ് ആണ്, സോളോ സോങ്സ് ആണ്. സോ ഈ ഓൾസോ അത് കേട്ടിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്തു പുള്ളി. പുതിയ മുഖം പിന്നെ കുറച്ചുകൂടെ ഇപ്പോൾ ഉള്ള പടങ്ങളെക്കാൾ കുറച്ച് പിന്നോട്ടുള്ള പടങ്ങളിൽ പുതിയ മുഖം എന്ന് പറഞ്ഞൊരു പടം, അതിൽ രേവതിയുടെ ഓൺ പ്രൊഡക്ഷൻ ആയിരുന്നു അത്. അതിലൊരു പാട്ട് സുജാത പാടിയ പാട്ട് എനിക്ക് വലിയ ഇഷ്ടമാണ്, നീറ്റില്ലാതെ മാറ്റം എന്നത്. നീറ്റില്ലാതെ മാറ്റം എന്നത് காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கிவிட்டதா, இதயம் சிந்திவிட்டதா, சொல் மனமே. நீற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கிவிட்டதா, இதயம் சிந்திவிட்டதா, சொல் மனமே. கடவுள் இல்லை என்றே தாயை காணும் வரை, கவிதை இல்லை என்றே மழலை கேட்கும் வரை, காதல் பொய் என்று சொன்னேன் உன்னை காணும் வரை, கவிதை வரியின் சுவை அர்த்தம் புரியும் வரை, கங்கை நீரின் சுவை கடலில் சேரும் வரை, காதல் சுவை ஒன்றுதானே காற்று வீசும் வரை. நீற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கிவிட்டதா, இதயம் சிந்திவிட்டதா, சொல் மனமே. ഏത് പാട്ടാ? ലതാ മങ്കേഷ്കറും മദൻ മോഹൻ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറുമായിട്ടുള്ള ഒരു മാച്ച് ഇസ് സ്റ്റിൽ യെറ്റ് ആ പ്ലേസ് വേക്കൻ്റ് ആണ്. മദൻ മോഹൻ ഇത്രയും വെറൈറ്റി കൊടുത്തിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടർ എൻ്റെ അറിവിലില്ല. പഴയ സോങ്സിൽ ഹൻസ് തേസക്കം എന്ന് പറഞ്ഞൊരു പടം, അതിലൊക്കെ ഓർക്കസ്ട്രൈസേഷനൊക്കെ ഇറ്റ് ഇസ് മാച്ചിങ് ടു എനി വെസ്റ്റേൺ ക്ലാസിക്കലിൻ്റെ ഒരു സിംഫണി കേൾക്കുന്നതിൻ്റെ ഫീലിംഗാണ് നമുക്ക് വരുന്നത്. ഇത്രയും വലിയൊരു മ്യൂസിക് ഡയറക്ടറാണ്. ദസ്തക്, ഒരുപാട് പടങ്ങൾ പറയാം. ഹി റാഞ്ച, വോ കോൺ തീയില് ലതാജിയുടെ ഒരു പാട്ടുണ്ട്, ലഗ് ജാഗലി. പാടട്ടെ. ലഗ് ജാഗലി ഹസീ